ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു എ ന്യൂ വീഡിയോ ഫ്രീ തിങ്സ്. അപ്പം നമ്മൾ ഇന്നുള്ളത് ബാംഗ്ലൂരിൽ നിന്നാണ്. ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ നാട്ടിലോട്ട് പോകണം. നമുക്ക് ദസറൻ്റെ ലീവ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ മോമോയും ഉണ്ട് കേട്ടോ. അപ്പം മോമോൻ്റെ ശരിക്കത്തെ പേര് ആര്യാന്നാണ്, പക്ഷെ നമ്മൾ മോമോ എന്നാട്ടോ വിളിക്കുക. പോണ വയ്ക്കുകയാണെങ്കിൽ ഒടുക്കത്തെ ബ്ലോക്ക്, അവിടെ എത്തുമെന്ന് ഇനി നമ്മൾ പേടി. ലാസ്റ്റ് നേരത്തെ അവിടെ എത്തി. എത്ര നേരത്തെ എത്തുമെന്ന് നമ്മൾ വിചാരിച്ചില്ല, നല്ല തിരക്കുണ്ടേനി. പക്ഷേ ഇതിൻ്റെ കോമഡി എന്താ വെച്ചാൽ എനിക്ക് ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല. എനിക്ക് ടിക്കറ്റ് എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. ലാസ്റ്റ് ലോക്കലെടുത്ത് കയറേണ്ട അവസ്ഥയായിരുന്നു. ലാസ്റ്റ് കയറി കഴിഞ്ഞ് ഞാൻ TTRൻ്റെ കൈയും കാലും പിടിച്ച ടിക്കറ്റിന് വേണ്ടിയിട്ട് ഫൈൻ അടിച്ചിട്ടെങ്കിലും കയറല്ലോ. എൻ്റെ ഫസ്റ്റ് ടൈം ആയിരുന്നു ഈ ലോക്കൽ ടിക്കറ്റ് എടുത്ത് കയറുന്ന എക്സ്പീരിയൻസ്. മതിയായിട്ടോ, കാരണം TTRനെ കാണുമ്പോഴുള്ള പെട്ടിയും പാണ്ടൊക്കെ എടുത്ത് ഓടലിനി. ലാസ്റ്റ് ഞാനും TTRും ഒരേ ബോഗിയിലായി. ലാസ്റ്റ് ഫൈൻ അടയ്ക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല, കാരണം അവിടെ എത്താനായിന്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം എങ്ങനെയൊക്കെയോ തട്ടി മുട്ടി നാട്ടിലെത്തി. ആൻഡ് ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ. ബൈ.